ഹലോ ഫ്രണ്ട്സ്, ബത്ലഹേം റാബിറ്റ് വന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് മ്യൂസിക്, അതായത് സംഗീതം. സംഗീതം എന്ന് പറയുന്നത് നമ്മുടെ മൃഗങ്ങളിൽ എന്തുമാത്രം സ്വാധീനം ചെലുത്തും, അല്ലെങ്കിൽ അവർക്ക് എന്തുമാത്രം നമ്മുടെ സംഗീതം ഗുണങ്ങൾ ചെയ്യുന്നു. പലപ്പോഴും നമ്മൾ കണ്ടിട്ടിരിക്കാം, ആട് ഫാം ആയിക്കോട്ടെ, പശു ഫാം ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുയലായിക്കോട്ടെ, ഇവിടെയൊക്കെ നമുക്ക് റേഡിയോ വെച്ച് കൊടുക്കുന്നത് കാണാം, അല്ലെങ്കിൽ മ്യൂസിക് മൃഗങ്ങളുടെ കണ്ടിന്യൂസ് ആയിട്ട് പ്ലേ ചെയ്ത് കാണാം. ഇതൊക്കെ എന്തുമാത്രം അവർക്ക് ഗുണങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഫാമുകളിൽ റേഡിയോ അല്ലെങ്കിൽ മ്യൂസിക് സിസ്റ്റം മുയലുകൾക്ക് അല്ലെങ്കിൽ പശുക്കൾക്ക് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും അവർക്ക് ഇഷ്ടപ്പെടുന്നൊരു സംഗീതമുണ്ട്. 100-ൽ മേളിൽ ബീറ്റ്സ് ഉള്ള പെർ സെക്കൻഡിൽ 100-ൽ മേളിൽ ബീറ്റ്സ് ഉള്ള സംഗീതങ്ങൾ അവർക്ക് വെച്ച് കൊടുക്കാതിരിക്കുക. എപ്പോഴും ക്ലാസിക്കായിട്ടുള്ള സോങ്സ് പ്ലേ ചെയ്യാൻ നോക്കുക. അത് അവർക്ക് കൂടുതൽ സ്ട്രെസ് റിലീഫുകൾ നൽകുന്നതായി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫാമുകളിൽ, അതായത് പശു ഫാമുകളിലായിക്കോട്ടെ, ക്ലാസിക്കലായിട്ടുള്ള സംഗീതം വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഗവേഷണർ പറയാറുണ്ട് പശുക്കളുടെ മിൽക്ക് പ്രൊഡക്ഷൻ കൂടുന്നതായി കണ്ടുവരുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ മുയലുകളിലോട്ട് വരുമ്പോഴത്തേക്കും അവരെ സംബന്ധിച്ചുള്ള സ്ട്രെസ് റിലീഫ്, പശുക്കളിലും ആയിക്കോട്ടെ ആടുകളിലായിക്കോട്ടെ, സ്ട്രെസ് റിലീഫ് വളരെ കുറയുന്നു. മുയലുകളിൽ എന്ന് പറഞ്ഞുമ്പോൾ പെട്ടെന്ന് പേടി ഉണ്ടാക്കുന്ന ഒരു ജീവിയാണ് മുയലുകൾ. നമുക്കറിയാം, നമ്മുടെ മുയലുകൾ പെട്ടെന്ന് സ്ട്രെസ് ഉണ്ടാകുന്ന ഒരു ജീവിയാണ്. പെട്ടെന്നൊരാൾക്കാർ വരികയോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ശബ്ദം കേട്ടാലോ പെട്ടെന്ന് നമുക്ക് ഇവർക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി ചത്തുപോകുന്നതായി പലപ്പോഴും കണ്ടുവരുന്നു. നമ്മുടെ സംഗീതം നമ്മുടെ ഫാമുകളിൽ കണ്ടിന്യൂസ് വെച്ച് കൊടുക്കുന്നതോടി അത് കുറയ്ക്കാൻ കഴിയും. ഒരു കണ്ടിന്യൂസ് നമ്മുടെ ഫാമിൽ ഈ സംഗീതം വെക്കുന്നതോടി പെട്ടെന്നൊരാൾ വന്നു കഴിഞ്ഞാൽ അവർക്കതൊരു പെട്ടെന്നൊരു പേടിയോ കാര്യങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാകത്തില്ല. അത് നമുക്കെപ്പോഴും ഗുണങ്ങളായിട്ട് മാറാറുണ്ട്. ഈ വീഡിയോ കാണുന്ന പലർക്കും കുറച്ച് പേർക്കെങ്കിലും ഒരു സംശയം തോന്നാം, മൃഗങ്ങൾക്ക് മ്യൂസിക് ഇഷ്ടമാവുമോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുമോ. ശാസ്ത്രീയമായ തെളിവുകൾ കുറവാണെങ്കിൽ പോലും അവയെ വളർത്തുന്നവർ, അതായത് മൃഗങ്ങളെ വളർത്തുന്നവർക്ക് പരന്നാലും അറിവുകൾ കൂടുതലാണ്. അവർക്ക് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതായത് അവർക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ പലപ്പോഴും അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം എന്നിരുന്നാലും ഇപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് ഒന്ന് വിചാരിക്കാം, മ്യൂസിക് അവർക്ക് ഇഷ്ടപ്പെടുകയോ ഇല്ലേ എന്ന്. അപ്പോൾ നിങ്ങൾ പരീക്ഷ നോക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ 2 ഷെഡ് ഉണ്ടെന്ന് വിചാരിക്കാം. ഒരു ഷെഡിനകത്ത് നമ്മൾ സംഗീതം വെച്ച് കൊടുക്കുക, മറ്റേ ഷെഡിനകത്ത് സംഗീതം വെച്ച് കൊടുക്കാതിരിക്കുക. അപ്പോൾ രണ്ടും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും, അവർ തമ്മിലുള്ള ഒരു വ്യത്യാസം. എന്നിരുന്നാലും ചില മുയലുകൾക്ക്, അവർ ഓരോ മുയലുകൾക്കും വ്യക്തിത്വം പലതരത്തിലായിരിക്കും. അപ്പോൾ അവർ പലതരത്തിൽ പ്രകടിപ്പിക്കുക. ചില മുയലുകൾക്ക് സംഗീതം ഇഷ്ടമുള്ളവരുണ്ടാകും, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കുക. അപ്പോൾ അത് ഓരോരുത്തരുടെ ക്യാരക്ടർ അനുസരിച്ച് വ്യത്യസ്തപ്പെട്ടിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഫാമിൽ സംഗീതം മുയലുകൾക്ക് അല്ലെങ്കിൽ പശുക്കൾക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പം ഒരു ആദ്യം ഒരുപാട് സൗണ്ടിലൊന്നും വെച്ച് കൊടുക്കുക, അതൊരു ചെറിയ സൗണ്ടിലൊന്നും വെച്ച് കൊടുക്കുക. പതുക്കെ പതുക്കെ കുറച്ച് സൗണ്ട് കൂട്ടി വെച്ച് കൊടുക്കാൻ നോക്കുക. എപ്പോഴും ക്ലാസിക്കലായിട്ടുള്ള മ്യൂസിക്കുകൾ അല്ലെങ്കിൽ സംഗീതമൊക്കെ പ്ലേ ചെയ്യാൻ നോക്കുക. ഒരിക്കലും DJ പോലുള്ള സംഗീതങ്ങൾ അവർക്ക് വെച്ച് കൊടുക്കാതിരിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. സേ യു.